നമസ്കാരം. ശരണമുളികളാൽ ഭക്തിസാന്ദ്രമായിരിക്കുകയാണ് ശബരിമല. മണ്ഡല മകരവിളക്ക് ഉത്സവത്തോടനുബന്ധിച്ച് നട തുറന്ന ശബരിമലയിൽ ദർശനവും ആരംഭിച്ചു. തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മേൽശാന്തി എൻ പരമേശ്വരൻ നമ്പൂതിരി ഇന്നലെ ശ്രീകോവിൽ തുറന്ന് ദീപം തെളിച്ചു. ഇത്തവണ മണ്ഡലപൂജയ്ക്ക് ശേഷം നട വീണ്ടും തുറന്നപ്പോൾ കൂടുതൽ ഇളവുകളാണ് അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ നട ഇന്നലെ തുറന്നുവെങ്കിലും ഇന്ന് പുലർച്ചെ 4 മണി മുതലാണ് ഭക്തരെ പ്രവേശിപ്പിച്ചു തുടങ്ങിയത്. എന്നാൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം. ശബരിമല ഗണപതി ക്ഷേത്ര പരിസരത്തുള്ള വിശ്രമ മന്ദിരത്തിൽ വിശ്രമിക്കാനിരുന്ന ഭക്തരെ പോലീസ് അകാരണമായി ഇറക്കിവിടുന്നതായി പരാതികൾ ഉയരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഭക്തന്റെ പ്രതികരണം നമുക്കൊന്ന് കാണാം. മാനസിക വിഷമം കൊണ്ടാണ് നമ്മൾ പറയണത്. ഇവിടെ ഇതിപ്പോ നമ്മളിങ്ങനെ കിടന്നോണ്ടെന്ന് വെച്ചിട്ട് ഇവിടെ ഒരു പ്രശ്നമില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഈ സ്വാഭാവികമായിട്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഇവിടെ കിടക്കണമെന്ന് പറഞ്ഞാൽ നമ്മളെ ദ്രോഹിക്കാനാണ്. ഈ എസ് ഐ ആണോ ആരാണെന്നുള്ളതല്ല വിഷയം. അയ്യോ അങ്ങനെയല്ല, നിങ്ങൾ എന്നെ എന്തുവേണോ പറഞ്ഞാൽ നമ്മളെ അഴിച്ച് മാറാൻ തയ്യാറാണ്. മാറൂലെന്നല്ല, പക്ഷേ ഇവിടെ ആൾക്കാർ ആഹാരം കഴിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. നമ്മളത് ഇവിടെ നമ്മളിവിടെ കിടക്കണേ, നമ്മളത് മല ഇറങ്ങി വന്ന് ഊപ്പാട് വന്ന് ഇവിടെ കിടക്കണം നമ്മൾ ചെയ്യണത്. പക്ഷെ നമ്മളടുത്ത് ഇറങ്ങി ഇവിടെ നിന്ന് മാറാൻ പറയണതിന്റെ ഒരു കാരണം പറയണ്ടേ? മരച്ചോട്ടി പോയി കിടന്നോളാനാണ് പറഞ്ഞത്. അപ്പൊ ഇത് കെട്ടിയിട്ടേക്കുന്നത് ഭക്തർക്ക് വിശ്രമിക്കാനല്ലേ? ഇത് എനിക്കറിയില്ല, ഇത് ഭക്തർക്ക് വിശ്രമിക്കാനല്ലേ ഇതിങ്ങനെ കെട്ടിയിട്ടേക്കുന്നത്? അല്ല, അറിയില്ല എനിക്ക്. നമ്മൾ മാറൂലെന്നല്ല പറയുന്നത്, നമ്മൾ മാറിത്തരാം. പക്ഷെ നിങ്ങൾ നമ്മളിവിടുന്ന് മാറണമെന്ന് പറയുന്നത് ഒരു റീസണാണ്. അത് മോശമാണ്, അത് തെറ്റാണ്, അത്രേ ഉള്ളൂ. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. നമുക്ക് റിസ്ക് ചെയ്യാനുള്ള സ്ഥലമാണ്. നിങ്ങളിപ്പോ ഈ കണ്ട ഈ വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് ഒരു പോലീസുകാരനായിട്ട് വെറുതെ തർക്കിക്കേണ്ടി വന്നൊരു വീഡിയോ ആണ്. ഞാനിപ്പോ ശബരിമലയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ശബരിമലയിൽ എന്തുകൊണ്ട് ഇങ്ങനെ തർക്കിക്കേണ്ടി വന്നതെന്ന് വെച്ചാൽ, ഞങ്ങൾ ഈ ഗണപതി ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള വിശ്രമ മണ്ഡപത്തിലാണ് കിടന്നത്. വിശ്രമ മണ്ഡപത്തിൽ ഞങ്ങൾ കിടക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ മല ഇറങ്ങി വന്ന ക്ഷീണത്തിൽ കാലുവേദനയെ കൊണ്ട് അവിടെ കിടന്നതാണ് കുറച്ച് നേരം വിശ്രമിക്കാമെന്ന് വെച്ചിട്ട്. അപ്പോഴാണ് ഒരു പോലീസുകാരൻ വന്നിട്ട് പറയുന്നത് നിങ്ങൾ അവിടെ നിന്ന് എഴുതി മാറിപ്പോകണം, നിങ്ങൾ ഇവിടെ നിന്ന് മാറിയിട്ട് നിങ്ങൾ പോയി ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിൽ പോയി വിശ്രമിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഈ മരത്തിൻ്റെ ചുവട്ടിൽ പോയി വിശ്രമിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് അതാ ഈ മണ്ഡപം? അതായത് ഇതിപ്പോൾ നിങ്ങൾ കാണാമെന്നറിഞ്ഞില്ലേ? ഇതാണ് ഈ ദൂരെ കാണുന്നതാണ് ഈ വിശ്രമ മണ്ഡപം. അപ്പോൾ ഇത് എന്തിനാണ് ഗവൺമെൻറ് ഇത്രയും കാശ് മുടക്കി കെട്ടിയിട്ടിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഞങ്ങൾ എന്തിനാണ് അവിടെ നിന്ന് പോകുന്നത്? അവിടെ കിടക്കുന്നത് ആർക്കും ശല്യം ഉണ്ടാക്കുക, ഒരറ്റത് അവിടെ തിരക്കില്ല, ഒന്നുമില്ല. പക്ഷേ എന്നിട്ട് അവർ പറയുന്നത് അവിടെ നിന്ന് എഴുതി മാറണമെന്ന്. അപ്പം ഞങ്ങൾ ചോദിച്ചാൽ അതാ ഇത്രേ ഉള്ളൂ, നിങ്ങൾ എന്തുകൊണ്ട് മാറാൻ പറയുന്നു? അപ്പോൾ പറയുന്നത് അത് മാറേണ്ടതുകൊണ്ട് മാറാൻ പറയുന്നു, അതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും പറയാൻ പറയില്ല പറ്റില്ലെന്ന്. എന്നിട്ട് പറയുന്നത് എസ് ഐ വിളിക്കുന്നു. എസ് ഐ അല്ല ആര് വന്നാലെന്ന്, നമുക്ക് മറുപടിയില്ലേ കിട്ടേ? നമുക്ക് അതിനുള്ള അവകാശമില്ലേ? അർഹതയില്ലേ? നമ്മൾ ടാക്സ് അടയ്ക്കുന്ന ആൾക്കാരല്ലേ? നമ്മളെപ്പോലുള്ള ഭക്തന്മാരുടെ കൂടെ കാശ് കൊണ്ടല്ലേ ഈ മണ്ഡപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഇത് വിശ്രമിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു മണ്ഡപം ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ അവിടെ നിന്ന് നമ്മളടുത്ത് ഇറങ്ങി പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അതുകൊണ്ട് പ്രതികരിച്ചതാണ്. പക്ഷെ എന്തായിരുന്നാലും ഞങ്ങൾ അവിടെ നിന്ന് മാറിയില്ല, അവിടെ തന്നെ കിടന്നു, അവിടെ തന്നെ കിടന്ന് ഉറങ്ങി. പിന്നെ അവരെന്തായിരുന്നാലും ഈ മൊബൈലിൽ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടാണോന്ന് അറിയില്ല. പിന്നെ പ്രത്യേകിച്ച് ശല്യം ചെയ്യാനൊന്നും വന്നിട്ടില്ല. എൻ്റെ കുറേ വീഡിയോ ഒക്കെ എടുത്തിട്ട് എന്നാൽ ശരി നിന്നെ ഇനി കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. നമ്മളിങ്ങനെ വീഡിയോ എടുത്തത് കൊണ്ടാണോ എന്നറിയില്ല, ഒന്നും സംഭവിച്ചില്ല. അവിടെ കിടന്നുറങ്ങി ഇപ്പം എഴുതി വന്നിട്ട് ദൈവടെ ഇരിക്കുന്നു. അപ്പോൾ ഇതാണ് സംഭവിച്ചത്. അപ്പോൾ ഇത് വളരെ മോശമാണ്. ഇതിവിടെ മാത്രമല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ പോലീസുകാർ ചെയ്യുന്നുണ്ട്. അവിടെ കിടക്കരുത്, ഇവിടെ ഇരിക്കരുത്, അവിടെ നിൽക്കരുത് എന്നും പറഞ്ഞിട്ട്. അപ്പോൾ എന്നൊന്നും ഈ ഭക്തരെന്ന് പറയുന്നത് എന്തോന്നാണ്? ഈ ഭക്തരായിട്ടൊന്നും പരിഗണിക്കേണ്ട. നമ്മൾ ടാക്സ് കൊടുക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരല്ലേ? ആ ഒരു പരിഗണനയെങ്കിലും നമുക്ക് തരേണ്ടതാണ്. പക്ഷെ അത് കിട്ടുന്നില്ല, അതുകൊണ്ട് പ്രതികരിച്ചതാണ്. അദ്ദേഹം പറയുന്നത് പോലെ ഇത്രയധികം രൂപ ചെലവഴിച്ച് ഇവിടെ വിശ്രമ മന്ദിരം കെട്ടിയിരിക്കുന്നത് ഭക്തർക്ക് വേണ്ടി മാത്രമാണ്. എന്നിട്ടും ഭക്തരോട് ഇത്തരത്തിൽ ക്രൂരമായി പെരുമാറുന്നത് പോലീസിന്റെ ധാർഷ്ട്യം തന്നെയാണ്. അകാരണമായി പോലീസ് ഇത്തരത്തിൽ പെരുമാറുന്നതിന് പിന്നിൽ എന്തെങ്കിലും ഗൂഢലക്ഷ്യങ്ങൾ ഉണ്ടോ എന്നതുൾപ്പെടെ ഇനി പരിശോധിക്കേണ്ടി വരും. ഇത് ഒരാളുടെ മാത്രം പരാതിയല്ല, ഇത്തരത്തിൽ പ്രശ്നങ്ങൾ നിരവധി ഇവിടെ നിന്നും പുറത്തു വരുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.